ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അൺബോക്സ് ചെയ്യുന്നത് ഒരു ബ്ലൂടൂത്തിൻ്റെ ഹെഡ്ഫോണാണ്. ഞാൻ ഇതിന് മുമ്പ് ഒരു ബ്ലൂടൂത്തിൻ്റെ ഹെഡ്ഫോൺ അൺബോക്സിങ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇതിന് മുമ്പ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കൂടി കാണണം. അപ്പോൾ ആ ഒരു ഹെഡ്ഫോണിൻ്റെ കാട്ടി വെറൈറ്റി ആയിട്ടുള്ളൊരു ഹെഡ്ഫോണാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഈ ഒരു ഹെഡ്സെറ്റ് വാങ്ങുന്നതിലൂടെ, ഈ ഒരു ഹെഡ്ഫോൺ വാങ്ങുന്നതിലൂടെ നമുക്ക് രണ്ട് തരത്തിലുള്ള ഉപയോഗങ്ങളാണ് ഉള്ളത്. ഒന്ന്, നമുക്കിതൊരു നോർമലും ഹെഡ്ഫോണായിട്ട്, ഒരു ബ്ലൂടൂത്തിൻ്റെ ഹെഡ്ഫോണായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. രണ്ട്, നമുക്കൊരു പവർ ബാങ്ക് ആയിട്ട് ഇത് യൂസ് ചെയ്യാം. നമുക്കുള്ള ഫോണോ അല്ലെങ്കിൽ ഐപാഡോ അല്ലെങ്കിൽ ബ്ലൂടൂത്തിൻ്റെ സ്പീക്കറോ ഒക്കെ ചാർജ് ചെയ്യുന്നതിനായിട്ട് ഒരു പവർ ബാങ്ക് ആയിട്ട് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ രണ്ട് തരത്തിലുള്ള ഉപയോഗമാണ് ഈ ഒരു ബ്ലൂടൂത്തിൻ്റെ ഹെഡ്സെറ്റ് വാങ്ങുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു ഹെഡ്ഫോൺ മേടിച്ചത്. അപ്പം സംഭവം വേറെ ലെവലാണ്. അപ്പോൾ ഈ ഒരു ഹെഡ്സെറ്റിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഹെഡ്ഫോൺ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനിത് അൺബോക്സിങ് ചെയ്യാനായിട്ട് പോകുകയാണ്. അൺബോക്സിങ് ചെയ്തിട്ട് ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് എന്ന് ഞാൻ കറക്റ്റായിട്ട് എല്ലാം പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ വേഗം തന്നെ ഇതൊന്ന് അൺബോക്സിങ് ചെയ്യട്ടെ. അങ്ങനെ ഞാൻ ഇവിടെ ഈ ഒരു ബ്ലൂടൂത്തിൻ്റെ ഹെഡ്ഫോൺ ഇവിടെ അൺബോക്സിങ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു പാക്കിങ്ങിൽ തന്നെയാണ് ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നോ അല്ല ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുള്ളത്. ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി ഫേസ്ബുക്കിനകത്ത് ഒരു ബ്രദർ ഒരു ചെറിയൊരു റിവ്യൂ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഈ ഒരു ഹെഡ്സെറ്റ് ഇഷ്ടമായി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഹെഡ്സെറ്റ് വാങ്ങിച്ചിട്ട് നല്ലൊരു ഹെഡ്സെറ്റായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാനൊരു ഈ ഒരു ഹെഡ്സെറ്റിനെ പറ്റി ഒരു റിവ്യൂ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ ഒരു ഹെഡ്സെറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 675 രൂപയാണ്. അപ്പം ഈ ഒരു ഹെഡ്സെറ്റ് വാങ്ങുന്നതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു ഹെഡ്സെറ്റിൽ എന്തൊക്കെയാണ് കിട്ടിയിരിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ഹെഡ്ഫോൺ വാങ്ങുന്നതിലൂടെ അഡീഷണലായിട്ട് 4 ഇയർബഡ്സ് കൂടി ഇതിൻ്റെ കൂടെ നൽകിയിട്ടുണ്ട്. പിന്നെ ഇത് ചാർജ് ചെയ്യാനായിട്ടുള്ള ഒരു ചാർജിങ് കേബിളും ഇതിൻ്റെ കൂടെ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഈ ഒരു പ്രോഡക്റ്റ് സ്പെഷ്യലായിട്ട് ഗെയിമിങ്ങിനും മ്യൂസിക്കിനും വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് ഇറക്കിയിരിക്കുന്നത്. ഈ ഒരു ബ്ലൂടൂത്തിൻ്റെ ഹെഡ്ഫോണിൻ്റെ ബാക്കിലായിട്ട് LED ലൈറ്റിങ്ങോട് കൂടിയ ഒരു ടച്ച് ഡിസ്പ്ലേ ആണ് ഈ ഒരു ബ്ലൂടൂത്തിൻ്റെ ഹെഡ്ഫോണിൽ നൽകിയിരിക്കുന്നത്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് തന്നെ വേണം ഈ ഒരു പ്രോഡക്റ്റിനെ പറയാനായിട്ടുള്ളത്. ഈ ഒരു ബ്ലൂടൂത്തിൻ്റെ ഹെഡ്ഫോൺ ചാർജ് ചെയ്യാനായിട്ടുള്ള ഈ ബോക്സിൻ്റെ മുകളിലായിട്ട് സ്ക്രാച്ച് ആവാതിരിക്കാനായിട്ട് പ്ലാസ്റ്റിക് കോട്ടിങ്ങും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹെഡ്ഫോൺ ചാർജ് ചെയ്യാനായിട്ടുള്ള ഈ ഒരു ബോക്സ് ഞാൻ ഓപ്പൺ ആക്കാനായിട്ട് പോവുകയാണ്. കണ്ടില്ലേ? അപ്പോൾ ഇതിനുള്ളിലേക്കാണ് ഈ ഒരു ഹെഡ്ഫോൺ വെച്ച് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ വെച്ച് കൊടുത്തപ്പോൾ തന്നെ കണ്ടില്ലേ, അതിൻ്റെ ഒരു LED ഡിസ്പ്ലേ ഇവിടെ ഓണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മറ്റേ ഹെഡ്ഫോണും കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. കണ്ടില്ലേ ഗായ്സ്, കാണുമ്പോൾ തന്നെ ഒരു അട്രാക്റ്റീവായിട്ടുള്ള ഒരു LED ഡിസ്പ്ലേ ആണ് ഈ ഒരു പ്രോഡക്റ്റിന് നൽകിയിരിക്കുന്നത്. എനിക്ക് ഈ ഒരു പ്രോഡക്റ്റിന് നെഗറ്റീവായിട്ട് ഒന്നും പറയാനായിട്ടില്ല. സൗണ്ട് ക്വാളിറ്റിയിലായാലും കോളിങ്ങിലായാലും ബാറ്ററി ബാക്കപ്പിലായാലും നല്ലൊരു പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു പ്രോഡക്റ്റിൽ നൽകിയിരിക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ബാക്കിലായിട്ടാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് നൽകിയിരിക്കുന്നത്. ഇതിലേക്ക് ചാർജ് ചെയ്യാനായിട്ടായാലും ഇതിൽ നിന്ന് നമ്മളെ ഫോണിലേക്കോ അല്ലെങ്കിൽ ടാബിലേക്കോ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് സ്പീക്കറിലേക്കോ ചാർജ് ചെയ്യാനായിട്ടുള്ള പോർട്ട് നൽകിയിരിക്കുന്നതും ഇതിൻ്റെ ബാക്കിലായിട്ടാണ്. ഈ ഒരു ഹെഡ്ഫോൺ വാങ്ങിച്ചതിലൂടെ എനിക്ക് കൂടുതലായിട്ടും ഇഷ്ടപ്പെട്ട ഫീച്ചർ ഇത് തന്നെയാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ ഫോൺ ചാർജ് ചെയ്യാനായിട്ടുള്ള ഈ ഒരു ഫീച്ചർ ഈ ഒരു ഹെഡ്ഫോണിൽ നൽകിയിരിക്കുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്.
ഇന്നത്തെ ഈ ഒരു ഹെഡ്സെറ്റിനെ കുറിച്ചിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും